മലയാള സിനിമയിലെ ഹിറ്റ് മേക്കറാണ് ലാൽ ജോസ്. മലയാളികൾ ഓർത്തിരിക്കുന്ന ഒരുപാട് ഹിറ്റുകൾ ലാൽ ജോസ് സമ്മാനിച്ചിട്ടുണ്ട്. ഹിറ്റ് സിനിമകൾ പോലെ തന്നെ ഹിറ്റ് നായികമാരെയും ലാൽ ജോസ് മലയാളത്തിനായി സംഭാവന ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ മുൻനിര നടിമാരിൽ ലാൽ ജോസ് സിനിമയിലേക്ക് കൊണ്ടുവന്ന ഒരുപാട് നടിമാരുണ്ട്. ഇപ്പോഴിതാ തൻ്റെ ജനപ്രിയ നായിക കഥാപാത്രങ്ങളെക്കുറിച്ചും തൻ്റെ കുറ്റബോധത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് ലാൽ ജോസ്. മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ലാൽ ജോസ് മനസ്സ് തുറന്നത്. റിമാക്കല്ലിങ്കൽ, കാവ്യ മാധവൻ, അർച്ചന കവി എന്നിവരെക്കുറിച്ചാണ് ലാൽ ജോസ് മനസ്സ് തുറന്നത്. താൻ ചെയ്ത ചെയ്യാനിരുന്ന തമിഴ് സിനിമയിലെ രണ്ട് നായികമാരിൽ ഒരാളായിരുന്നു റിമാക്കല്ലിങ്കൽ. പക്ഷേ ആ സിനിമ നിന്നുപോയി. എന്നാൽ ലാൽ ജോസിൻ്റെ തമിഴ് സിനിമയിലെ നായിക എന്ന് പറഞ്ഞ് മനോരമയുടെ സപ്ലിമെൻ്ററിൽ റിമയുടെ ഫോട്ടോ വന്നു. അങ്ങനെയാണ് ശ്യാമപ്രസാദിൻ്റെ ഋതുവിലേക്ക് റിമ തിരഞ്ഞെടുക്കപ്പെടുന്നതെന്നാണ് ലാൽ ജോസ് പറയുന്നത്. ആ സിനിമ കഴിഞ്ഞ ഉടനെ തന്നെയാണ് നീലത്താമര തുടങ്ങുന്നത്. ലെനയുടേതുപോലെ തന്നെ കിളിനാദമല്ല റിമയുടേതും. പക്ഷേ റിമയുടെ ശബ്ദമാണ് നീലത്താമരയിൽ ഉപയോഗിച്ചത്. ഷാരത്തെ അമ്മിണി എന്ന കഥാപാത്രം ചതിക്കപ്പെടുകയും ഒടുക്കം ആത്മഹത്യ ചെയ്യുകയുമാണ്. അങ്ങനെ ഒരു കഥാപാത്രത്തിന് റിമയുടെ ശബ്ദം വേണോ എന്ന് എന്നോട് പലരും ചോദിച്ചു. അത്തരം ശബ്ദങ്ങളോടുള്ള ഇഷ്ടമാണ് റിമയുടെ ശബ്ദം തന്നെ ഉപയോഗിക്കാൻ കാരണമെന്നും ലാൽ ജോസ് പറയുന്നു. കാവ്യ എന്നോട് എപ്പോഴും പരാതി പറയും, എന്നെ ആദ്യം ഡബ് ചെയ്യിപ്പിച്ചില്ല, അങ്ങനെ ചെയ്യിച്ചിരുന്നെങ്കിൽ പിന്നീടുള്ള സിനിമകളെ എനിക്ക് ഡബ് ചെയ്യാമായിരുന്നു എന്ന്. അതൊരു കുറ്റബോധമായി ഉള്ളിൽ കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അന്ന് കാവ്യയുടെ മുഖവുമായി യാതൊരു സാദൃശ്യവുമില്ലാത്ത ശബ്ദമായിരുന്നു അവരുടേത്. അതുകൊണ്ടാണ് കാവ്യയുടെ ശബ്ദം ഉപയോഗിക്കാതിരുന്നത് എന്നാണ് ലാൽ ജോസ് പറയുന്നത്. എങ്കിലും കാവ്യ പറഞ്ഞതിൽ കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുതിയ ആളുകൾ വരുമ്പോൾ അവരെ കൊണ്ട് തന്നെ ഡബ് ചെയ്യിപ്പിച്ചതെന്ന് ലാൽ ജോസ് കൂട്ടിച്ചേർക്കുന്നു. നീലത്താമരയിലേക്ക് അർച്ചന കവിയെ കണ്ടെത്തിയതിനെക്കുറിച്ചും ലാൽ ജോസ് സംസാരിക്കുന്നുണ്ട്. മാലാപാർവതി കഥാപാത്രത്തിന് പറ്റിയ ആളാണെന്ന് നേരത്തെ തന്നെ തോന്നിയിരുന്നു. മാലാപാർവതിയുടെ മുഖച്ഛായയുള്ള ആളെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് അർച്ചനയെ കിട്ടിയതെന്നാണ് ലാൽ ജോസ് പറയുന്നത്. മൂന്ന് പേരായിരുന്നു അന്ന് ഒഡീഷനിലുണ്ടായിരുന്നത്. ഒരാൾ ശിവദയായിരുന്നു. മൂന്ന് പേരെയും മുണ്ടും ബ്ലൗസും അണിയിച്ച് MT സാറിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തി. അദ്ദേഹമാണ് അർച്ചന മതിയെന്ന് പറഞ്ഞതെന്നും താരം പറയുന്നത്. അർച്ചനയ്ക്ക് ഒരു തരത്തിലും മലയാളം ശൈലി വഴങ്ങുന്നില്ലായിരുന്നു. ശ്രീദേവി എന്നൊരു ഗായികയാണ് ഡബ് ചെയ്തത്. അവർ പാട്ടുപാടാൻ അവസരം ചോദിച്ചു വന്നതായിരുന്നു. ശബ്ദം ഇഷ്ടമായപ്പോൾ ഡബ് ചെയ്യാൻ പറയുകയായിരുന്നു എന്നാണ് ലാൽ ജോസ് പറയുന്നത്. തൻ്റെ നായികമാരിൽ ഇഷ്ടക്കൂടുതൽ കുഞ്ഞുമാളുവിനോടാണ്. അത് MT സാർ എഴുതിയ കഥാപാത്രമായതുകൊണ്ട് മാത്രമല്ല, ഞാൻ ജീവിച്ച പ്രദേശത്ത് നിന്നുള്ള ഒരു കഥാപാത്രമാണ്. ഒരുപാട് കുഞ്ഞുമാളുമാരെ താൻ കണ്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു.